വടക്കേ അമേരിക്കയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായ ന്യൂയോർക്ക് സിറ്റി, കാലിഫോർണിയ, വാഷിങ്ടൺ DC ഇങ്ങനെ ഏത് നഗരങ്ങളിൽ പോയാലും, പ്രത്യേകിച്ച് മഞ്ഞുള്ള സ്ഥലങ്ങളിൽ പെൻസിൽവേനിയ പോലുള്ള സ്ഥലങ്ങളിൽ പോയാൽ പൊതുവെ കാണപ്പെടുന്ന വണ്ടികളാണ് ഇത്തരം പിക്കപ്പ് ട്രക്കുകൾ. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഈ വണ്ടി ടൊയോട്ടയുടെ ടാക്കോമ എന്നുള്ള ഓഫ് റോഡ് വണ്ടിയാണ്. ഇത് ഭയങ്കര രസമാണ്. ഇത് ഓടിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അതേപോലെ മൾട്ടിപർപ്പസിന്, അതൊരു ഫാമിലിക്ക് ട്രാവൽ ചെയ്യാൻ, ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ വെളിയിലൊക്കെ പോകുന്ന പർച്ചേസിങ്ങിനും കാര്യത്തിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഈസി ആയിട്ട് സാധനങ്ങൾ ട്രാൻസ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും, പിന്നെ ഫർണിച്ചറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും ഒക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് ഇത്തരം ട്രക്കുകൾ, പിക്കപ്പ് ട്രക്കുകൾ. ടൊയോട്ടയാണ് ഏറ്റവും കൂടുതൽ അവർ ഫോർഡിൻ്റെ F-150, പിന്നെ റാപ്റ്ററൊക്കെ ഭയങ്കര ഹിറ്റാണ്. മല്ലി ട്രാവലർ കേരളത്തിൽ റാപ്റ്റർ കൊണ്ടുവന്നപ്പോൾ തന്നെ ഭയങ്കര വൈറലായിരുന്നു. അതേപോലെ തന്നെ ഇപ്പം ടൊയോട്ട നല്ല മോഡൽസ് ഇറക്കുന്നുണ്ട്. തുൻഡ്ര, അതൊക്കെ പഴയ മോഡൽസാണ്. തുൻഡ്ര, പിന്നെ ടാക്കോമ, ഇതൊക്കെ ഇപ്പോൾ അവർ ഒത്തിരി ഫെസിലിറ്റീസ് കയറ്റിയിട്ട് നല്ലതുപോലെ വണ്ടി ഇറക്കി. ഇപ്പം ഭയങ്കര രസമാണ്. ഇത് കാണാൻ തന്നെ രസമാണ്. അമേരിക്കയിലെ ഇൻഡർസ്റ്റേറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇത്ര ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് വണ്ടികളാണ് ടൊയോട്ടയുടെയൊക്കെ ഓടുന്നത്. ടൊയോട്ടയുടെ ഇതൊക്കെ പിക്കപ്പ് ട്രക്കുകൾ വർഷങ്ങൾക്ക് മുന്നേ അവർ ഇറക്കിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴാണ് ഇത്രയും സംവിധാനങ്ങളോടുകൂടി അവർ വണ്ടികൾ ഇറക്കാൻ തുടങ്ങിയത്. ടൊയോട്ട ടെക്നോളജി ഒത്തിരി മാറ്റി. പിന്നെ ഇപ്പോഴും ഇതിന് തുൻഡ്രയ്ക്കൊക്കെ, ടാക്കോമയ്ക്കൊക്കെ ഇപ്പോഴും അനലോഗ് മീറ്റർ തന്നെയാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ഗിയറാണ്. പിന്നെ അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ലോങ് ഒക്കെ പോകാൻ ഭയങ്കര രസമാണ്. പക്ഷെ മൈലേജ് കുറവാണ്. ഇവിടെ മൈലേജ് പറയുന്നത് ഗ്യാലനിലാണ്. അതായത് ഏകദേശം 3.5 ലിറ്ററാണ് ഒരു ഗ്യാലന്. സാധാരണ കാറുകൾക്ക് 26, 27 ആ ഒരു റേഞ്ചിൽ മൈലേജ് കിട്ടുമ്പോൾ ഇത്തരം ട്രക്കുകൾക്ക് ഒരു 15, 16, 17 ആ ഒരു റേഞ്ചിലായിരിക്കും മൈലേജ് കിട്ടുന്നത്. അമേരിക്കയിൽ നമ്മൾ പെട്രോളിന് ഗ്യാസോലിൻ എന്നാണ് പറയുന്നത്, ഗ്യാസ് എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ ഗ്യാസ് മൈലേജ് ഒരു 15, 16, 17 ഇതിന് കിട്ടുന്നത്. പക്ഷേ ഒരു ഡ്രൈവിങ്ങിൻ്റെ ഫീൽ അറിയണമെങ്കിൽ ഭയങ്കര രസമാണ് ഈ പിക്കപ്പ് ട്രക്കുകൾ ഓടിക്കാൻ. നമ്മളിപ്പം നല്ലൊരു ഹൈറ്റിൽ ഇരുന്ന് വണ്ടി ഓടിക്കുന്ന ഒരു ഫീലിംഗാണ്. ദുബായ് പോലെ തന്നെ അമേരിക്കയും ഒരു വണ്ടിപ്രാന്തന്മാരുടെ സ്ഥലമാണ്. ഇഷ്ടം പോലെ പല വെറൈറ്റിയിലുള്ള വണ്ടികൾ നമുക്കവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ ഇൻ്റർസ്റ്റേറ്റ് ഹൈവേകളിലൊക്കെ പോയാൽ പലതരത്തിലുള്ള വണ്ടികൾ, 100 കണക്കിന് വണ്ടികളാണ്. ഇപ്പോൾ നമ്മളൊരു കാറ് വാങ്ങാൻ പോയാൽ തന്നെ കൺഫ്യൂഷനാണ്. പല തരത്തിലുള്ള ബ്രാൻഡുകൾ നിരന്ന് കിടക്കും. അപ്പോൾ ഏത് മോഡൽ വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. ജപ്പാൻ, ജർമ്മനി, പിന്നെ ജർമ്മൻ കാറുകളായ മെഴ്സിഡീസ്, ഓഡി, പിന്നെ ജാപ്പനീസ് ഹോണ്ട, പിന്നെ ടൊയോട്ട, ഇങ്ങനെ ഒത്തിരി ബ്രാൻഡുകളുടെ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ കാറ്. പിന്നെ അമേരിക്കൻ ബ്രാൻഡുകൾ തന്നെ ഒത്തിരി ഇറക്കുന്നുണ്ട്. പിന്നെ ഫോർഡിൻ്റെ F-150 എന്നൊക്കെ വെച്ചാൽ ഫോർഡിൻ്റെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡൽസിലൊന്നാണ് F-150, പിന്നെ റാപ്റ്റർ. ഇതൊക്കെ F-150 ഒക്കെ അവർ ഒത്തിരി ആൾട്രേഷൻ ചെയ്ത് പൊളിയാക്കും. പിന്നെ ഫോർഡിന് തന്നെ ഹെവി ഡ്യൂട്ടി ട്രക്കുകളുണ്ട്. കാണാൻ തന്നെ രസമാണ്. ബാക്കിലൊക്കെ 4 ഇതൊക്കെ കയറ്റി, എക്സ്ട്രാ ടയറൊക്കെ കയറ്റി അവർ സെറ്റാക്കും, എക്സ്ട്രാ വീലൊക്കെ കയറ്റി സെറ്റാക്കും. ഭയങ്കര രസമാണ് അത് കാണാൻ. ഇതൊക്കെ ഓഫ് റോഡിന് വേണ്ടിയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരി ടൈപ്പ് ഇപ്പോൾ ഇൻഡർസ്റ്റേറ്റിലൊക്കെ ഒത്തിരി, ദുബായിലൊക്കെ ഗൾഫിലൊക്കെ ഉള്ളവർക്കറിയാം, അവിടെയൊക്കെ ഡെസേർട്ടിലൊക്കെ പോകാനൊക്കെ ഇത്തരം വണ്ടികൾ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അപ്പം ഒരു വണ്ടി കണ്ടിട്ട് മാത്രമല്ല, ഇത് വണ്ടിയോടുള്ള ഒരു സ്നേഹം കാരണം ഇത്തരം ട്രക്കുകൾ വാങ്ങുന്ന ഒത്തിരി പേരുണ്ട് ഇവിടെ US-ൽ. പിന്നെ പ്രത്യേകിച്ച് വിൻ്റർ സമയത്തൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. വിൻ്റർ സമയത്തൊക്കെ ഒത്തിരി വലിയ മഞ്ഞിലൊക്കെ ഇതിൻ്റെ കൂടെ മറ്റേ വിൻ്റർ ടയറും കൂടെ കയറ്റിയിട്ടാൽ ഇത് കയറി പൊയ്ക്കോളും, എവിടെ വേണമെങ്കിലും കയറി പൊയ്ക്കോളും. അങ്ങനെ അമേരിക്കയിലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായിട്ട് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഗുഡ് ബൈ.